രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ൂമജ്ഞാനതിമിരാന്ധസ്യാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം വന്ദേ ചൈതന്യം ശ്രീപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണകൃഷ്ണേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി ദേശകാരിണി വാഞ്ചാകൽപതരുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. വൃന്ദാവനേശ്വരി ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗത്തെ ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാതമൃതദ്രവസംയുതം ഭാഗവതം രസമാലയം മുരഹോ നാരായണം നമസ്കൃത്യ നരംചൈവ ദേവീം സരസ്വതീം വ്യാസം തतो ജയമുദീരയേത് നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാഗന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 13. ധൃതരാഷ്ട്രൻ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. ശ്ലോകം 3-4. ഓം നമോ ഭഗവതേ വാസുദേവായ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്രഃ സഹാനുജഃ ധൃതരാഷ്ട്രോ യുത്സുശ്ച അമ്മൂത്തിന്റെ അടുത്ത് പോണം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്രഃ സഹാനുജഃ ധൃതരാഷ്ട്രോ യുത്സുശ്ച സൂതശാരദ്വതപൃഥാ. ഗാന്ധാരി ദ്രൗപദീ ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി. അന്യാശ്ച ജാമയഃ പാണ്ഡോः ജ്ഞാതയः സസുതാ സ്ത്രിയः. ഹരേ കൃഷ്ണ. തം അദ്ദേഹത്തെ ബന്ധു ആഗതം അവിടെ ആഗതനായ ദൃഷ്ട്വ അത് ദർശിച്ച ശേഷം ധർമ്മപുത്ര യുധിഷ്ഠിരൻ സഹ അനുജഃ
അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളോടൊപ്പം ധൃതരാഷ്ട്രർ യുയുത്സുഹു സാത്വികി സഞ്ജയൻ ശാരദുദ്ധ കൃപാചാര്യ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കണേ. അൺമ്യൂട്ട് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ അത് ഡിസ്റ്റർബൻസ് ആയിരിക്കും. എല്ലാവർക്കും കേൾക്കുന്നത് ആ ശബ്ദമാണ് കേൾക്കുക. യുത്സുഹു സാത്വികി സുഹൃദഃ സഞ്ജയൻ ശാരദ്വതഃ കൃപാചാര്യ പൃഥ കുന്തി ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ. ഹേ ബ്രാഹ്മണരെ. സുഭദ്ര ച ഉത്തര കൃപി അന്യാഹ മറ്റുള്ളവർ ച ജാമയഃ മറ്റു കുടുംബാംഗങ്ങളുടെ പത്നിമാർ. പാണ്ഡവരുടെ. നാദയഃ കുടുംബാംഗങ്ങൾ. സസുതാഹ അവരുടെ പുത്രന്മാരോടൊപ്പം. സ്ത്രീജനങ്ങൾ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭുപാദ് വിജയ്. വിതുരർ കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയത് കണ്ട എല്ലാ കൊട്ടാര നിവാസികളും മഹാരാജാവ് യുധിഷ്ഠിരൻ, അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കൾ ധൃതരാഷ്ട്രർ, സാത്വികി, സഞ്ജയൻ, കൃപാചാര്യർ, കുന്തി, ഗാന്ധാരി, ദ്രൗപദി, സുഭദ്ര, ഉത്തര, കൃപി, കൗരവരുടെ നിരവധി മറ്റ് പത്നിമാർ, പുത്രസമേതരായ കൊട്ടാരത്തിലെ മറ്റ് സ്ത്രീജനങ്ങൾ എന്നിവരെല്ലാം അതിരേകമായ സന്തോഷത്തോടെ അദ്ദേഹത്തിന് അരികിലേക്ക് ധൃതിയിൽ ചെന്നു. ദീർഘകാലത്തിന് ശേഷം സുബോധം തിരികെ ലഭിച്ചവരെ പോലെ അവർ കാണപ്പെട്ടു. ഇപ്പൊ ഇവിടെ വിതുരര് തിരിച്ചെത്തിയിരിക്കുകയാണ് കൊട്ടാരത്തിലേക്ക്, അല്ലെ? നേരത്തെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് യുദ്ധം ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോ ദുര്യോധനന് ദേഷ്യം വന്ന് അദ്ദേഹം വിതുരരെ അപമാനിക്കുകയുണ്ടായി. അപ്പോഴാണ് അദ്ദേഹം കൊട്ടാരം ഉപേക്ഷിച്ചു പോയത്. കൊട്ടാരം ഉപേക്ഷിച്ചു പോയ ആള് തിരിച്ചു വരുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ അന്തർധാനം കഴിഞ്ഞതിന് ശേഷമാണ് വിതുരർക്ക് ആരിൽ നിന്ന് ജ്ഞാനം കിട്ടുന്നത്? ആത്മീയ ജ്ഞാനം കിട്ടുന്നത് മൈത്രേയ മുനിയിൽ നിന്ന് ആത്മീയ ജ്ഞാനം കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാല് മൈത്രേയ മുനിയും ഉദ്ധവരും ഒന്നിച്ചാണ് ഉണ്ടായിരുന്നത്. ഭഗവാൻ ശരീരം ഉപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് ഉദ്ധവര് പറയാണ്, ഭഗവാൻ ഇല്ലാതെ ഈ ലോകത്ത് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാനും ഭഗവാന്റെ ഒപ്പം വരും എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത് ഉദ്ധവരെ. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നു മൈത്രേയ മുനി. അങ്ങനെ മൈത്രേയ മുനിക്ക് നേരിട്ട് ഭഗവാനിൽ നിന്ന് ഉപദേശം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഉപദേശം ആണ് സഞ്ജയന് കൊടുക്കുന്നത്. സഞ്ജയനല്ല, വിതുരർക്ക് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ വിതുരർ ആ ജ്ഞാനമൊക്കെ ലഭിച്ചതിന് ശേഷം നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ കണ്ടു എങ്ങനെയാണ് ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് വിതുരർ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയത്. അപ്പോ അതിനുശേഷം ശരിയായിട്ടും ഭഗവാന്റെ പ്രേമയുത ഭക്തി സേവനത്തിൽ സ്ഥിരനിഷ്ഠനായ ശേഷം അദ്ദേഹം ചോദ്യങ്ങൾ നിർത്തി ഭഗവാനെ മനസ്സിലാക്കി തിരിച്ച് കൊട്ടാരത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പൊ ആ ഒരു ജ്ഞാനം അദ്ദേഹത്തിന് ശരിയായ രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ വിതുരർ കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയപ്പോ ആരൊക്കെയാണ് വന്നത്? കൊട്ടാര നിവാസികളും, എല്ലാ കൊട്ടാര നിവാസികളും, മഹാരാജാവ് യുധിഷ്ഠിരൻ, ഇളയ ഭ്രാതാക്കൾ, അതായത് പഞ്ചപാണ്ഡവന്മാര് വന്നു. പിന്നെ ധൃതരാഷ്ട്രർ, സാത്വികി, സഞ്ജയൻ. സാത്വികി ആരാണ്? ഭഗവാന്റെ തേരാളിയാണ്, അല്ലെ? സാത്വികി, സഞ്ജയൻ, കൃപാചാര്യർ, കുന്തി, ഗാന്ധാരി, ദ്രൗപദി, സുഭദ്ര, ഉത്തര, കൃപി, കൗരവരുടെ നിരവധി മറ്റു പത്നിമാർ, പുത്രസമേതരായ കൊട്ടാരത്തിലെ മറ്റ് സ്ത്രീജനങ്ങൾ, ഇവരെല്ലാവരും വളരെയധികം സന്തോഷത്തോടുകൂടി വിതുരരെ സ്വീകരിച്ചു. ഇവിടെ പറയാണ്, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ബോധം തിരിച്ചു കിട്ടിയത് പോലെയാണ് അവർക്ക് വിതുരരെ കണ്ടപ്പോ ഉണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥ. ഇനി ഓരോരുത്തരുടെയും എക്സ്പ്ലനേഷൻ ആണ്, ഓരോരുത്തരെയും ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാണ് ശ്രീല പ്രഭുപാദര്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഗാന്ധാരി ലോക ചരിത്രത്തിലെ ഉത്തമ പതിവ്രത ഗാന്ധാര, ഇപ്പോഴത്തെ കാണ്ഡഹാർ, കാബൂൾ എന്നീ നഗരങ്ങൾ ഉൾപ്പെടുന്ന രാജ്യം. അപ്പോ ഇന്നത്തെ ഗാന്ധാര ദേശം എന്ന് പറയുന്നത് ഇപ്പോഴുള്ള കാണ്ഡഹാർ, അതുപോലെ കാബൂളിന്റെ കുറച്ച് ഭാഗം ഈ ഉൾപ്പെടുന്ന സ്ഥലമാണ് ഗാന്ധാര. ആ ഗാന്ധാര ദേശത്തിലുള്ള രാജകുമാരിയായിരുന്നു ഗാന്ധാരി. അപ്പൊ ഉത്തമ പതിവ്രതയാണ് ഗാന്ധാരി. രാജാവായ സുബലന്റെ പുത്രിയായിരുന്ന ഗാന്ധാരി കന്യകാവസ്ഥയിൽ പരമശിവനെ പൂജിച്ചിരുന്നു. നല്ല ഭർത്താവിനെ ലഭിക്കാനായി ഹിന്ദുക്കളായ കന്യകമാർ സാധാരണയായി ശിവദേവനെ ആരാധിക്കുന്നു. ശിവദേവനെ പ്രസാദിപ്പിച്ച് 100 പുത്രന്മാരെ ലഭിക്കാനുള്ള ആശീർവാദം നേടിയതിനാൽ ഗാന്ധാരിയുടെ വിവാഹം അന്ധനായിരുന്നാലും ധൃതരാഷ്ട്രരോടൊപ്പം നിശ്ചയിക്കപ്പെട്ടു. തന്റെ ഭാവി വരൻ അന്ധനാണെന്നറിഞ്ഞ ഗാന്ധാരി തന്റെ ജീവിത പങ്കാളിയെ അനുഗമിക്കാൻ സ്വമേധയാ കാഴ്ചയില്ലാതെ ഇരിക്കുവാൻ തീരുമാനിച്ചു. ആകയാൽ അവൾ അനേകം പട്ടുതുണികൾ കൊണ്ട് സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടുകയും തന്റെ ജ്യേഷ്ഠ ഭ്രാതാവായ ശകുനിയുടെ വഴികാട്ടലോടെ ധൃതരാഷ്ട്രയെ വിവാഹം കഴിക്കുകയും ചെയ്തു.
ആ കാലഘട്ടത്തിലെ കന്യകമാരിൽ അതിസുന്ദരിയായിരുന്നു ഗാന്ധാരി. മാത്രവുമല്ല അതുപോലെ തന്നെ തന്റെ സ്ത്രൈണ ഗുണങ്ങളാൽ സർവദാ യോഗ്യയുമായിരുന്നു. ആകയാൽ അവൾ കൗരവ സദസ്സിലെ ഏവരുടെയും പ്രീതിക്ക് പാത്രമായി തീർന്നു. ഗാന്ധാരി സർവ സദ്ഗുണങ്ങളാലും സമ്പന്നയായിരുന്നുവെങ്കിലും സ്ത്രീ സഹജമായ ചപലതയാൽ കുന്തി ദേവി ഒരു ആൺകുട്ടിയെ പ്രസവിച്ചപ്പോൾ കുന്തി ദേവിയോട് അസൂയ ഉള്ളവളായി തീർന്നു. ഇരു രാജ്ഞിമാരും ഗർഭിണികളായിരുന്നെങ്കിലും ആദ്യം ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചത് കുന്തി ദേവിയായിരുന്നു. ആകയാൽ അപ്രകാരം കോപാകുലയായി തീർന്ന ഗാന്ധാരി സ്വന്തം വയറ്റിൽ മർദ്ദിച്ചതിനാൽ ഒരു മാംസപിണ്ഡത്തെ മാത്രം പ്രസവിക്കാനിടയായി. വ്യാസദേവ ഭക്തിയായ അവർ വ്യാസദേവന്റെ നിർദ്ദേശം അനുസരിച്ച് ആ പിണ്ഡത്തെ 100 വിഭജിക്കുകയും ഓരോ ഭാഗവും ക്രമേണ ഓരോ ആൺകുട്ടികളായി വളർച്ച പ്രാപിക്കുകയും ചെയ്തു. പ്രകാരം 100 പുത്രന്മാരുടെ മാതാവാകുക എന്ന ഗാന്ധാരിയുടെ ആഗ്രഹം സഫലമായി തീരുകയും എല്ലാ പുത്രന്മാരെയും തന്റെ ഉന്നത നിലയ്ക്ക് അനുസരിച്ച് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധത്തെ സംബന്ധിച്ച ഗൂഢാലോചന പുരോഗമിച്ചുകൊണ്ടിരുന്ന വേളയിൽ പാണ്ഡവരോട് യുദ്ധം ചെയ്യുന്നതിനെ ഗാന്ധാരി അനുകൂലിച്ചിരുന്നില്ലെന്ന് മാത്രമല്ല, ഭ്രാതൃഹത്യയ്ക്ക് ഹേതുവാകുന്ന അത്തരം ഒരു യുദ്ധത്തിന് കാരണമായി തന്റെ പതിയായ ധൃതരാഷ്ട്രയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാജ്യം 2 വിഭജിച്ച് ഒരു ഭാഗം പുത്രർക്കും മറ്റേത് സ്വപുത്രർക്കും നൽകാൻ ഗാന്ധാരി ആഗ്രഹിച്ചിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ തന്റെ ഒരു ഭാഗം പാണ്ഡുപുത്രർക്കും എന്നാണ് ഇവിടെ, മറ്റേത് സ്വപുത്രർക്കും നൽകാൻ ഗാന്ധാരി ആഗ്രഹിച്ചിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ തന്റെ എല്ലാ മക്കളും മരണമടഞ്ഞപ്പോൾ അത്യധികം ബാധിക്കപ്പെട്ട അവർ ഭീമസേനെയും യുധിഷ്ഠിരനെയും ശപിക്കാനൊരുങ്ങിയപ്പോൾ വ്യാസദേവൻ അവരെ അതിൽ നിന്നും തടഞ്ഞു. ദുര്യോധനന്റെയും ദുശാസനന്റെയും മൃത്യുവിൽ ശ്രീകൃഷ്ണ സമക്ഷം ഗാന്ധാരിയുടെ വിലാപം അത്യന്തം ദയനീയമായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അതീന്ദ്രിയ സന്ദേശങ്ങളാൽ അവരെ സാന്ത്വനിപ്പിച്ചു. കർണന്റെ മൃത്യുവിലും അവർ തുല്യ ദുഃഖിതയായിരുന്നു. കർണപത്നിയുടെ വിലാപത്തെ കുറിച്ച് അവർ ശ്രീകൃഷ്ണ ഭഗവാനോട് വിവരിച്ചു. പിന്നീട് സ്വർഗലോകങ്ങളിലേക്ക് ഉന്നതി പ്രാപിച്ച വൃദ്ധരായ പുത്രന്മാരെ കാട്ടിക്കൊടുക്കവേ ശ്രീ വ്യാസദേവൻ അവരെ സാന്ത്വനിപ്പിച്ചു. ഗംഗയുടെ ഉദ്ഭവസ്ഥാനത്തിനരികിൽ ഹിമാലയത്തിലെ വനത്തിൽ തന്റെ പതിയോടൊപ്പം മരണം വരിച്ച ഗാന്ധാരി ഒരു കാട്ടുതീയിൽ എരിഞ്ഞടങ്ങി. തന്റെ വലിയച്ഛന്റെയും വലിയമ്മയുടെയും മരണാനന്തര സംസ്കാര കർമ്മങ്ങൾ മഹാരാജാവ് യുധിഷ്ഠിരൻ നിർവഹിച്ചു. അപ്പോൾ ഇവിടെ ഗാന്ധാരി എന്ന വ്യക്തിയെ കുറിച്ചാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഗാന്ധാരി ശിവനെ കന്യകാവസ്ഥയിൽ പൂജിച്ചിരുന്നു, നല്ല ഭർത്താവിനെ ലഭിക്കാനായിട്ട്. അങ്ങനെയാണ് ധൃതരാഷ്ട്രയെ. അപ്പൊ നമ്മൾ സംശയം ചോദിക്കല്ലേ, ഇത്രയും ദുഷ്ടനായിട്ടുള്ള ധൃതരാഷ്ട്രാണോ നല്ല ഭർത്താവ് അല്ലെ? പക്ഷെ എന്താണ്, ഓരോരുത്തർക്കും അർഹതപ്പെട്ടതേ കിട്ടുള്ളൂ അല്ലെ. ശിവനെ ആരാധിച്ചാൽ നമുക്ക് ഭഗവാനെ ആരാധിക്കുന്നതിന് തുല്യാവില്ല അല്ലെ. നമ്മള് നാമാപരാധങ്ങളിലും പറയുന്നുണ്ട്. അപ്പൊ അർഹതയുള്ളതായിരിക്കണം ഗാന്ധാരിക്ക് ലഭിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അദ്ദേഹം മറ്റ് ഡിസ്ക്വാളിഫിക്കേഷൻസ് ഒക്കെ മാറ്റിവെച്ചാൽ അദ്ദേഹം ഒരു നല്ല ഭർത്താവായിരുന്നിരിക്കണം. സ്വന്തം പുത്രന്മാരോടുള്ള ഒരു അമിതമായ വാത്സല്യമാണ് അദ്ദേഹത്തെ ഒരു മോശം വ്യക്തിയാക്കി മാറ്റിയത്. ബാക്കി കാര്യങ്ങളിൽ അദ്ദേഹം നല്ല വ്യക്തി ആയിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശിവനെ ആരാധിച്ച് ഒരു നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു ഗാന്ധാരി. അതുപോലെ ശിവനോട് 100 പുത്രന്മാരെ ലഭിക്കാനുള്ള വരവും ചോദിച്ചിട്ടുണ്ടായി. പിന്നെ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത് ഒരു അന്ധനാണ് എന്ന് മനസ്സിലാക്കിയപ്പോ സ്വയം അന്ധയാവാൻ, അതായത് ഭർത്താവിന് ഇല്ലാത്ത സുഖം എനിക്കും വേണ്ട എന്ന് തീരുമാനിച്ച് അത്യധികം പാതിവ്രത്യമുള്ള ഒരു വ്യക്തിയായിരുന്നു ഗാന്ധാരി. പിന്നെ സഹായം ആയിട്ട് ശകുനിയാണ് സഹായിയായിട്ട് ഉണ്ടായിരുന്നത്. സഹോദരനായിട്ടുള്ള ശകുനി, അദ്ദേഹമാണ് ഇവരെ വഴികാട്ടിയായിട്ട് വന്നത്. പിന്നെ ഇവിടെ എന്താ പറയുന്നത്, നല്ല യോഗ്യയായ ഒരു സ്ത്രീ ആയിരുന്നു ഗാന്ധാരി. അതുകൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിൽ കുരുവംശത്തിലെ എല്ലാവരും അവരെ അംഗീകരിച്ചിരുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി മാറിയിട്ടുണ്ടായിരുന്നു ഗാന്ധാരി. പക്ഷെ സ്ത്രീ സഹജമായ ഒരു സ്വഭാവമാണല്ലേ. മറ്റ് സഹോദരന്റെ പത്നിക്ക് മകൻ ഉണ്ടായപ്പോ, ആദ്യമായിട്ട് ധർമ്മപുത്രർ ജനിച്ചപ്പോ ഗാന്ധാരിക്ക് അസൂയ ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും ഒരുപോലെ ഗർഭിണികളായിരുന്നു. അപ്പോ ഗാന്ധാരി പ്രസവിച്ചില്ല. അതിനു മുമ്പ് ഗാന്ധാരി വയറ്റിലേക്ക് അടിക്കുകയാണ് ചെയ്തത്, ഉഗ്രകോപത്തോടു കൂടി. അങ്ങനെ മാംസപിണ്ഡത്തെ പ്രസവിക്കാൻ ഇടയാവുകയും അത് വ്യാസദേവന്റെ പദ്ധതി പ്രകാരം എന്താണ് 101 കുടങ്ങളില് നിക്ഷേപിക്കുക ചെയ്തത്. ഓരോ മാംസപിണ്ഡവും ഓരോ പീസാക്കി കുടങ്ങളിൽ നിക്ഷേപിക്കുക ചെയ്തത്. അതിൽ നിന്നാണ് പിന്നീട് മക്കളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കഥകളാണ്. അപ്പൊ അങ്ങനെ 100 പുത്രന്മാർക്ക് അമ്മയായി മാറി ഗാന്ധാരി. അതുപോലെ കുരുക്ഷേത്ര യുദ്ധം അവരൊരിക്കലും അനുകൂലിച്ചിരുന്നില്ല എന്ന് പറയുന്നു. ഗാന്ധാരി എപ്പോഴും പറഞ്ഞത്
50-50 ആയിട്ട് അതായത് രാജ്യം പാണ്ഡുപുത്രർക്കും അതുപോലെ ധൃതരാഷ്ട്രയുടെ മക്കൾക്കും പകുതിയായി വീതിക്കാനാണ് പറഞ്ഞത്. പക്ഷെ അത് ആരനുകൂലിച്ചിരുന്നില്ല? ധൃതരാഷ്ട്രനും ദുര്യോധനനും ഒന്നും അനുകൂലിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് യുദ്ധം ഉണ്ടാകേണ്ടി വന്നത്. പിന്നെ യുദ്ധത്തില് തന്റെ മക്കളൊക്കെ മരണപ്പെട്ടപ്പോ ഗാന്ധാരിയുടെ വിലാപം അതും വളരെ ദയനീയമായിരുന്നു. ഭഗവാനെ വിളിച്ചുകൊണ്ടാണ് ഗാന്ധാരി വിലാപം ഉണ്ടാവുന്നത്. അതുപോലെ കർണൻ മരണപ്പെട്ടപ്പോഴും ഗാന്ധാരി ഒരുപാട് വിഷമിച്ചിരുന്നു. പിന്നെ ഗാന്ധാരി ശപിക്കാൻ തുനിഞ്ഞു എന്നാണ് പറയുന്നത്. ഗാന്ധാരിയെ അതായത് ദുര്യോധനനെയും ദുശാസനെയൊക്കെ വധിച്ചതാരാണ്? ഭീമസേനനാണ് അല്ലെ. ഭീമസേനെയും യുധിഷ്ഠിരനെയും ശപിക്കാൻ ഒരുങ്ങിയപ്പോൾ വ്യാസദേവൻ അതിൽ നിന്ന് തടഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ ഭഗവാനെ അവർ ശപിക്കുകയുണ്ടായി അല്ലെ. പക്ഷെ തന്റെ മക്കളൊക്കെ അതായത് വ്യാസദേവൻ എങ്ങനെയാണ് തടഞ്ഞത്? തന്റെ മക്കളൊക്കെ അതായത് ആ ഒരു യുദ്ധത്തിൽ മരിച്ച മക്കളൊക്കെ വീരസ്വർഗം പ്രാപിച്ചിട്ടുണ്ടായിരുന്നു. അവരാരും ശരിക്കും പറഞ്ഞാൽ സ്വർഗം പ്രാപ്തമാക്കാൻ യോഗ്യരായിരുന്നില്ല. തെറ്റായ പ്രവൃത്തികൾ മാത്രം ചെയ്തവരായിരുന്നു അല്ലെ. പക്ഷെ യുദ്ധക്കളത്തിൽ മരണപ്പെട്ടത് കൊണ്ട് തന്നെ അവർക്ക് വീരസ്വർഗം ലഭിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ശാന്തനായത്. അതായത് യുധിഷ്ഠിരനെയും ഭീമസേനെയും ശപിക്കുന്നതിൽ നിന്നും പിൻവാങ്ങിയത് അതുകൊണ്ടാണ്. അതുപോലെ അവസാനം നമ്മൾ ഇവിടെ വായിക്കുന്നത് ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു അല്ലെ. ഈ ഉപേക്ഷിക്കുന്ന സമയത്ത് ഗാന്ധാരിയും കൂടെ പോകുന്നുണ്ട്. അവിടെ കാട്ടുതീയിലാണ് അവര് മരണപ്പെടുന്നത്. ഇനി അടുത്തത് പൃഥ. കുന്തി മഹാറാണി. മഹാരാജാവ് സൂര്യസേനന്റെ പുത്രിയും ശ്രീകൃഷ്ണ പിതാവായ വസുദേവരുടെ സഹോദരിയുമാണ് പൃഥ. പിന്നീട് മഹാരാജാവ് കുന്തി ഭോജൻ ദത്തെടുക്കിയാൽ അവർ കുന്തി എന്നറിയപ്പെടുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ വിജയശക്തിയുടെ അവതാരമാണവർ. ഉയർലോകങ്ങളിലെ സ്വർഗനിവാസികൾ കുന്തി ഭോജന്റെ കൊട്ടാരം സന്ദർശിക്കുന്നത് പതിവായിരുന്നു. അപ്പോൾ കുന്തി അവരുടെ സ്വീകരണത്തിനായി നിയുക്തിയാക്കപ്പെട്ടിരുന്നു. ഒരിക്കൽ മഹായോഗിയായ ദുർവാസാഹു മഹർഷിയെയും സേവിക്കാനിടയായ കുന്തിയുടെ ആത്മാർത്ഥമായ സേവനത്തിൽ സംപ്രീതനായ ദുർവാസാ മുനി കുന്തിദേവി ആഗ്രഹിക്കുന്ന ഏതു ദേവനെയും ക്ഷണിച്ചു വരുത്തുന്നതിന് സാധ്യമാകുന്ന ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ജിജ്ഞാസ കാരണമായി അവർ ഉടൻ തന്നെ സൂര്യദേവനെ വിളിച്ചു വരുത്തി. എന്നാൽ കുന്തിയുമായി ഇണചേരാനുള്ള സൂര്യദേവന്റെ ഇംഗിതത്തിന് അവർ വിസമ്മതിച്ചു. എന്നാൽ സൂര്യദേവൻ അവളുടെ കന്യകാത്വത്തിന് നാശം സംഭവിക്കുകയില്ലെന്ന് വാഗ്ദാനം നൽകിയാൽ കുന്തി സമ്മതിച്ചു. ആ കൂടിച്ചേരലിന്റെ ഫലമായി അവൾ ഗർഭിണിയായി തീരുകയും കർണന് ജന്മം നൽകുകയും ചെയ്തു. സൂര്യന്റെ അനുഗ്രഹത്താൽ വീണ്ടും കന്യകയായി തീർന്ന അവൾ മാതാപിതാക്കളെ ഭയന്ന് നവജാത ശിശുവായ കർണനെ ഉപേക്ഷിച്ചു. അതിനുശേഷം യഥാർത്ഥ സ്വയംവര വേളയിൽ കുന്തി പാണ്ഡുവിനെ സ്വന്തം പതിയായി തിരഞ്ഞെടുത്തു. പിൽക്കാലത്ത് മഹാരാജാവ് പാണ്ഡു കുടുംബജീവിതത്തിൽ നിന്നും വിരമിച്ച് വാനപ്രസ്ഥം സ്വീകരിക്കാൻ ആഗ്രഹിച്ചു. അത്തരമൊരു ജീവിതം സ്വീകരിക്കുന്നതിന് കുന്തി ദേവി തന്റെ പതിയെ അനുവദിച്ചില്ല. എന്നാൽ അവസാനം പാണ്ഡു മഹാരാജാവ് മറ്റു ഉചിതരായ വ്യക്തിത്വങ്ങളിൽ നിന്നും പുത്രന്മാരെ സ്വീകരിച്ച് മാതാവായി തീരാൻ കുന്തിക്ക് അനുവാദം നൽകി. ഭർത്താവിന്റെ ഈ നിർദ്ദേശം ആദ്യം കുന്തി സ്വീകരിച്ചില്ലെങ്കിലും പാണ്ഡു സ്പഷ്ടമായ ദൃഷ്ടാന്തങ്ങൾ നിരത്തിയപ്പോൾ അവർ സമ്മതിച്ചു. അപ്രകാരം ദുർവാസാ മുനി സമ്മാനിച്ച മന്ത്രശക്തിയാൽ കുന്തി ധർമ്മരാജനിൽ നിന്നും യുധിഷ്ഠിരനും വായുദേവനിൽ നിന്ന് ഭീമനും സ്വർഗാധിപനായ ഇന്ദ്രനിൽ നിന്ന് അർജുനനും ജന്മം നൽകി. മറ്റു രണ്ടു പുത്രന്മാരായ നകുലനും സഹദേവനും മാദ്രിയിൽ പാണ്ഡുവിന് ജന്മം കൊണ്ടവനായിരുന്നു. പിന്നീട് മഹാരാജാവ് പാണ്ഡുവിന് ചെറുപ്പത്തിൽ മൃത്യു സംഭവിക്കുകയാൽ ദുഃഖാധിക്യത്താൽ കുന്തി മോഹാലസ്യപ്പെട്ടു. പാണ്ഡുവിന്റെ സഹപത്നിമാരായ കുന്തിയും മാദ്രിയും ചേർന്ന് കുന്തി പ്രായപൂർത്തിയാകാത്ത 5 പുത്രന്മാരുടെ പാണ്ഡവരുടെ പരിപാലനത്തിനായി ജീവിക്കണമെന്നും മാദ്രി സതി അനുഷ്ഠിച്ച് സ്വമേധയാ പതിയുടെ ഉടലിനൊപ്പം ചിതയിൽ പ്രവേശിക്കണമെന്നുമുള്ള തീരുമാനത്തിലെത്തി. തദവസരത്തിൽ അവിടെ സന്നിഹിതരായിരുന്ന ശതശൃംഗനെ പോലുള്ള ശ്രേഷ്ഠരായ ഋഷിവര്യന്മാർ അവരുടെ ഈ തീരുമാനത്തെ അംഗീകരിക്കുകയും ചെയ്തു. പിൽക്കാലത്തെ ദുര്യോധനന്റെ ഉപചാപങ്ങളാൽ പാണ്ഡവർ രാജ്യഭ്രഷ്ടരാക്കപ്പെട്ടപ്പോൾ കുന്തി പുത്രന്മാരെ അനുഗമിക്കുകയും ആ കാലഘട്ടത്തിലുണ്ടായ എല്ലാവിധ ക്ലേശങ്ങളും തുല്യമായി അനുഭവിക്കുകയും ചെയ്തു. വനവാസ കാലത്ത് രാക്ഷസ കന്യകയായ ഹിഡിംബ ഭീമസേനനെ ഭർത്താവായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു. ഭീമൻ നിരസിച്ചപ്പോൾ അവൾ കുന്തി ദേവിയെയും യുധിഷ്ഠിരനെയും സമീപിച്ചു. അവർ ഹിഡിംബിയുടെ അപേക്ഷ സ്വീകരിക്കാനും അവൾക്കൊരു പുത്രനെ നൽകാനും ഭീമനോട് ആജ്ഞാപിച്ചു. ആ സംയോഗത്തിന്റെ ഫലമായി ഘടോത്കചൻ ജന്മമെടുക്കുകയും അദ്ദേഹം പിതാവിനോടൊപ്പം കൗരവർക്കെതിരായി അതിധീരമായി പോരാടുകയും ചെയ്തു. ആ വനവാസ കാലത്ത് ഭഗൻ എന്ന അസുരനാൽ വിഷമ അവസ്ഥയിലായ അവർ ഒരു ബ്രാഹ്മണ കുടുംബത്തോടൊപ്പം വസിച്ചിരുന്നു. ബകാസുരൻ സൃഷ്ടിക്കുന്ന ഉപദ്രവങ്ങളിൽ നിന്നും ബ്രാഹ്മണ കുടുംബത്തെ രക്ഷിക്കാനായി ആ അസുരനെ വധിക്കാൻ കുന്തി ഭീമനോട് ആജ്ഞാപിച്ചു.
പാഞ്ചാല ദേശത്തേക്ക് യാത്രയാവാൻ കുന്തി യുധിഷ്ഠിരനോട് നിർദ്ദേശിച്ചു. ഈ പാഞ്ചാല ദേശത്തിൽ വെച്ച് ദ്രൗപദിയെ അർജുനൻ സ്വന്തമാക്കി. എന്നാൽ കുന്തിയുടെ ആജ്ഞപ്രകാരം പഞ്ചപാണ്ഡവരും ഒരുപോലെ ദ്രൗപദി അഥവാ പാഞ്ചാലിയുടെ ഭർത്താക്കന്മാരായി തീർന്നു. വ്യാസദേവന്റെ സാന്നിധ്യത്തിൽ പാഞ്ചാലി പഞ്ചപാണ്ഡവരെയും വിവാഹം ചെയ്തു. തന്റെ ആദ്യപുത്രനായ കർണനെ കുന്തിദേവി ഒരിക്കലും വിസ്മരിച്ചിരുന്നില്ല. കുരുക്ഷേത്ര യുദ്ധത്തിൽ കർണന്റെ മരണം സംഭവിച്ച ശേഷം അവർ വിലപിക്കുകയും മഹാരാജാവ് പാണ്ഡുവിനെ പരിണയിക്കുന്നതിന് മുമ്പ് തനിക്കുണ്ടായ മൂത്തപുത്രനാണ് കർണൻ എന്ന് മറ്റു പുത്രന്മാരോട് തുറന്നു പറയുകയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ സ്വഭവനത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഭഗവാനോടുള്ള കുന്തിദേവിയുടെ പ്രാർത്ഥനകൾ അതിമനോഹരമായി വിശദീകരിച്ചിട്ടുണ്ട്. അനന്തരം ഗാന്ധാരിയോടൊപ്പം കഠിന തപശ്ചര്യ അനുഷ്ഠിക്കാൻ അവർ വനത്തിലേക്ക് യാത്രയായി. ഓരോ 30 ദിവസത്തിനും ശേഷം മാത്രം ഭക്ഷണം കഴിച്ചിരുന്ന അവർ ഒടുവിൽ തീവ്രമായ ധ്യാനത്തിൽ ഉപവിഷ്ടയാവുകയും പിന്നീട് കാട്ടുതീയിൽ എരിഞ്ഞടങ്ങുകയും ചെയ്തു. അപ്പോൾ കുന്തി മഹാറാണിയെ കുറിച്ചാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. കുന്തി മഹാറാണി പറയുന്നത് ആദ്യം ആരുടെ മകളാണ്? ശൂരസേനന്റെ പുത്രിയാണ്. അതായത് ശ്രീകൃഷ്ണന്റെ അച്ഛനായിട്ടുള്ള വസുദേവരുടെ സഹോദരി. പക്ഷെ പിന്നീട് ശൂരസേനൻ കുന്തി മഹാറാണിയെ കുന്തി ഭോജൻ എന്ന രാജാവിന് ദത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദത്ത് കൊടുത്തത് കൊണ്ട് കുന്തി മഹാറാണി കുന്തി എന്നറിയപ്പെട്ടു. കുന്തി ഭോജന്റെ പുത്രി എന്നുള്ളതാണ് കുന്തി മഹാറാണിയായിട്ട് വന്നത്. ഇവിടെ പറയുന്നു ഭഗവാന്റെ വിജയശക്തിയുടെ അവതാരമാണ് കുന്തി ദേവി എന്ന്. അപ്പോൾ സ്വർഗലോകത്തിലുള്ള ആളുകളൊക്കെയും കുന്തി ഭോജന്റെ കൊട്ടാരത്തിൽ വരിക പതിവായിരുന്നു. അങ്ങനെ ഒരിക്കൽ നമ്മുടെ ദുർവാസ മഹർഷി അവിടെ വന്നു. നമുക്കറിയാം എല്ലാവരെയും ശപിക്കുന്ന ആളാണ് ദുർവാസാവ് അല്ലെ. ആ ദുർവാസാവിനെ നല്ല രീതിയിൽ സേവനം ചെയ്യാൻ കുന്തി മഹാറാണി നിയുക്തയായി അത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. അതിൽ സംതൃപ്തനായിട്ടുള്ള ദുർവാസ മുനി കുന്തി മഹാറാണിക്ക് ദേവന്മാരിൽ നിന്നും പുത്രോത്പാദനത്തിനുള്ള മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അപ്പോ സ്വാഭാവികമായിട്ടും ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടിയാണ് കുന്തി മഹാറാണി അല്ലെ. ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ സൂര്യദേവനെ വിളിച്ചുകൊണ്ട് മന്ത്രം പരീക്ഷിച്ചു നോക്കുകയാണ് ചെയ്തത്. അപ്പോ കർണൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി ഉണ്ടാവുകയും പക്ഷെ കന്യകാത്വം വീണ്ടും തിരിച്ചു കൊടുത്തു സൂര്യദേവൻ. അപ്പൊ ആ കുട്ടി എന്താണ് വിവാഹത്തിന് മുമ്പുണ്ടായ കുട്ടി ആയതുകൊണ്ട് മാതാപിതാക്കളെ ഭയന്ന് കുട്ടിയെ വെള്ളത്തിൽ ഒഴുക്കി കളയാണ് ചെയ്യുന്നത് കുന്തി മഹാറാണി. അത് കഴിഞ്ഞ് പിന്നീട് പാണ്ഡുവിനെ വിവാഹം കഴിച്ചതിന് ശേഷം പാണ്ഡുവിന് ഒരു ശാപം കിട്ടിയിട്ടുണ്ടായിരുന്നു. നായാട്ടിന് പോയപ്പോ ഒരു ശാപം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. അപ്പൊ ആ സമയത്താണ് കുന്തി മഹാറാണിയോട് പുത്രോത്പാദനം നടത്താൻ മറ്റു മാർഗങ്ങളിലൂടെയും പുത്രോത്പാദനം നടത്താൻ അദ്ദേഹം നിർബന്ധിച്ചത്. അപ്പൊ നേരത്തെ നമുക്കറിയാം പാണ്ഡുവിന്റെ അമ്മ അംബിക അതുപോലെ അംബാലിക, അതായത് ധൃതരാഷ്ട്രയുടെ അമ്മയും പാണ്ഡുവിന്റെ അമ്മയും ഒക്കെ പുത്രോത്പാദനം ചെയ്തിട്ടുള്ളത് ആരിൽ നിന്നാണ്? വ്യാസദേവനിൽ നിന്നാണ് അല്ലെ. അപ്പൊ അതുപോലെ അത് തെറ്റല്ല, അത് ശരിയായ കാര്യമാണ് എന്ന് പറഞ്ഞു കൊടുത്തത് കൊണ്ട് പിന്നീട് കുന്തി മഹാറാണി ധർമ്മരാജാവിൽ നിന്നും അതുപോലെ ധർമ്മരാജാവിൽ നിന്ന് യുധിഷ്ഠിരൻ, വായുദേവനിൽ നിന്ന് ഭീമൻ, ഇന്ദ്രനിൽ നിന്ന് അർജുനൻ, അങ്ങനെ 3 മക്കൾക്ക് ജന്മം നൽകി. പിന്നെ അശ്വിനി ദേവന്മാരിൽ നിന്ന് ഉള്ള മക്കളെ സ്വീകരിച്ചത് മാദ്രിയാണ്. അതായത് സപത്നിയായിട്ടുള്ള പാണ്ഡുവിന്റെ മറ്റൊരു ഭാര്യയായിട്ടുള്ള മാദ്രിയാണ് നകുലനും സഹദേവനും അശ്വിനി ദേവന്മാരുടെ മക്കളായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ പിന്നീട് പാണ്ഡു ചെറിയ പ്രായത്തിൽ മരണപ്പെട്ടപ്പോ മാദ്രിയാണ് സതി അനുഷ്ഠിക്കുന്നത്. കുന്തി മഹാറാണി ഈ 5 മക്കളുടെയും അമ്മയാകാനാണ് നിയുക്തയായത്. അതുപോലെ വനവാസ കാലഘട്ടത്തിലും എല്ലാ ക്ലേശങ്ങളും കുന്തി മഹാറാണി അനുഭവിക്കുകയുണ്ടായി. ഭീമന് ഹിഡുംബി വിവാഹം കഴിക്കാതിരുന്നപ്പോ ഹിഡുംബി വന്ന് കുന്തി മഹാറാണിയോട് റിക്വസ്റ്റ് ചെയ്യും. അങ്ങനെ ഹിഡുംബിയിൽ ഒരു മകൻ ഉണ്ടായിട്ടുണ്ട് ഭീമസേനന്. പിന്നെ പാഞ്ചാലി അല്ലെ, ദ്രൗപദി വിവാഹം കഴിക്കുന്നത് അർജുനനാണെങ്കിലും അത് കുന്തി മഹാറാണി അറിയുന്നില്ല. ഭാര്യയും കൂട്ടി വരുമ്പോ ഒരു ഭിക്ഷ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ 5 പേരും തുല്യമായിട്ട് പങ്കിട്ടെടുക്കാനാണ് കുന്തി മഹാറാണി പറഞ്ഞത്. അപ്പൊ ഭാര്യയായിരുന്നു. അപ്പൊ അങ്ങനെ അമ്മയുടെ വാക്ക് പാലിക്കുക എന്നുള്ള രീതിയിൽ പാഞ്ചാലി 5 പേർക്കും ഭാര്യയായി. ഏറ്റവും അവസാനം കുന്തി മഹാറാണി ഇവിടെ നമ്മള് കാണുന്നു, ധൃതരാഷ്ട്ര വനവാസത്തിന് പോകുന്നു അല്ലെ, വനത്തിലേക്ക് കൊട്ടാരം ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത് ധൃതരാഷ്ട്രവും ഗാന്ധാരിയും അന്ധന്മാരാണ് അല്ലെ, കണ്ണു കാണാത്തവരാണ്. അപ്പൊ അവർക്ക് കൂട്ടായിട്ട് കുന്തി മഹാറാണിയും പോവുകയാണ് ചെയ്യുന്നത്. 30 ദിവസത്തിൽ ഒരിക്കൽ മാത്രമേ കുന്തി മഹാറാണി ആഹാരം കഴിച്ചിരുന്നുള്ളൂ. അങ്ങനെ അങ്ങേയറ്റം വ്രതം എടുത്തിരുന്ന അവര് പിന്നീട് കാട്ടുതീയിലാണ് മരണപ്പെടുന്നത്. ദ്രൗപദി മഹാരാജാവ് ദ്രുപദന്റെ ഏറ്റവും ചാരിത്രവതിയായ പുത്രിയും ഇന്ദ്രന്റെ പത്നിയായ ശചീദേവിയുടെ ഭാഗിക അവതാരവുമാണ് ദ്രൗപദി.
യജമുനിയുടെ മേൽനോട്ടത്തിൽ മഹാരാജാവ് ദ്രുപദൻ മഹത്തായ ഒരു യജ്ഞം അനുഷ്ഠിക്കുകയും അതിൽ ആദ്യത്തെ യജ്ഞ സമർപ്പണത്തിൽ ദൃഷ്ടദ്യുമ്നൻ ജാതനാകുകയും രണ്ടാമത്തെ യജ്ഞത്തിൽ ദ്രൗപദി സംജാതയാകുകയും ചെയ്തു. ആകയാൽ ദ്രൗപദി ദൃഷ്ടദ്യുമ്നന്റെ സഹോദരിയാകുന്നു. പാഞ്ചാലി എന്നും അവൾ അറിയപ്പെടുന്നു. പഞ്ചപാണ്ഡവർ അവരുടെ എല്ലാം പത്നിയായി സ്വീകരിച്ച പാഞ്ചാലി അവരിൽ ഓരോരുത്തരിലും ഓരോ പുത്രന്മാർക്ക് ജന്മം നൽകി. പ്രതിവിന്ധ്യൻ യുധിഷ്ഠിരനും, സുതസോമൻ ഭീമസേനനും, ശ്രുതകീർത്തി അർജുനനും, ശതാനീകൻ നകുലനും, ശ്രുതകർമ്മൻ സഹദേവനും ജനിച്ച പുത്രന്മാരാകുന്നു. ഭർത്തൃമാതാവായ കുന്തിദേവിക്ക് സമാനമായി സൗന്ദര്യവതിയായ യുവതിയായി ദ്രൗപദിയെ വർണ്ണിച്ചിരിക്കുന്നു. കൃഷ്ണ എന്ന നാമധേയത്തിൽ വിളിക്കപ്പെടണമെന്നും അനേകം ക്ഷത്രിയരുടെ മൃത്യുവിന് ഹേതുവായി തീരാനായി ജന്മം കൊണ്ടവളാണെന്നും ദ്രൗപദിയുടെ ജനനവേളയിൽ അശരീരി ഉണ്ടായി. മഹാദേവൻ ശങ്കരന്റെ അനുഗ്രഹത്താൽ തുല്യയോഗ്യരായ 5 ഭർത്താക്കന്മാരെ അവൾക്ക് ലഭിച്ചു. ദ്രൗപദിയുടെ സ്വയംവരത്തിൽ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള രാജാക്കന്മാരും രാജകുമാരന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. പാണ്ഡവർ വനത്തിൽ ഒളിച്ചു താമസിക്കുമ്പോഴാണ് അവരുമായുള്ള ദ്രൗപദിയുടെ വിവാഹം. എന്നാൽ അവർ കൊട്ടാരത്തിലേക്ക് മടങ്ങിയപ്പോൾ ദ്രുപദൻ അവർക്ക് അളവറ്റ സമ്പത്ത് സ്ത്രീധനമായി നൽകി. ധൃതരാഷ്ട്രയുടെ എല്ലാ പുത്രവധുക്കളും ദ്രൗപദിയെ നല്ലവണ്ണം സ്വീകരിച്ചു. ദ്രൗപദിയെ ചൂതുകളിൽ നഷ്ടപ്പെട്ടപ്പോൾ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ള ഗുരുജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിട്ട് പോലും ദ്രൗപദിയെ ബലാത്കാരമായി രാജസദസ്സിൽ വലിച്ചിഴച്ചു കൊണ്ടുവരികയും ദുശാസൻ അവളെ വിവസ്ത്രയായി കാണാൻ പരിശ്രമിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാഭക്തിയായിരുന്ന അവളുടെ പ്രാർത്ഥനയാൽ ഭഗവാൻ സ്വയം അതിരിട്ട ഉടയാടയായി തീർന്ന് ആ അപമാനത്തിൽ നിന്നും അവളെ രക്ഷിച്ചു. ജടാസുരൻ എന്ന അസുരൻ ദ്രൗപദിയെ അപഹരിച്ചപ്പോൾ രണ്ടാമത്തെ ഭർത്താവായ ഭീമസേനൻ അവനെ വധിച്ച് അവളെ രക്ഷിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ ദുർവാസാവ് മഹർഷിയുടെ ശാപത്തിൽ നിന്നും ദ്രൗപദി പാണ്ഡവരെ രക്ഷിച്ചു. വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ പാണ്ഡവർ അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന കാലം ദ്രൗപദിയുടെ അസുലഭ സൗന്ദര്യത്താൽ കീചകൻ ആകർഷിതനായി തീർന്നു. ഭീമനുമായുള്ള പദ്ധതിയാൽ ആ ദുഷ്ടൻ വധിക്കപ്പെടുകയും ദ്രൗപദി രക്ഷിക്കപ്പെടുകയും ചെയ്തു. അശ്വത്ഥാമാവ് അവളുടെ 5 പുത്രരെയും വധിച്ചപ്പോൾ അവൾ അത്യധികമായി വ്യസനിച്ചു. അന്ത്യഘട്ടത്തിൽ യുധിഷ്ഠിരനെയും മറ്റ് പതിമാരെയും അനുഗമിച്ച ദ്രൗപദി മാർഗമധ്യേ നിലംപതിച്ചു. അവളുടെ പതനത്തിന് കാരണം മഹാരാജാവ് യുധിഷ്ഠിരൻ വിശദമാക്കിയെങ്കിലും യുധിഷ്ഠിരൻ സ്വർഗലോകത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഐശ്വര്യ ദേവതയായി ശോഭയോടെ വിളങ്ങുന്ന ദ്രൗപദിയെ കണ്ടു. ഇന്ദ്രന്റെ പത്നിയായിട്ടുള്ള ശചീദേവിയുടെ അവതാരമാണ് ദ്രൗപദി എന്നാണ് പറയുന്നത്. ദ്രൗപദി വന്നിട്ടുള്ളത് യജ്ഞശിഷ്ടമായിട്ടാണ്. യജ്ഞത്തിൽ നിന്നാണ് ദ്രൗപദി ഉണ്ടായിരുന്നത്. ദ്രുപദ മഹാരാജാവ് യജ്ഞം ചെയ്ത് ആദ്യം ഉണ്ടായ കുട്ടിയാണ് ദൃഷ്ടദ്യുമ്നൻ. രണ്ടാമത്തെ കുട്ടിയായിരുന്നു ദ്രൗപദി. ആ സമയത്ത് തന്നെ യജ്ഞത്തിൽ നിന്ന് വരുമ്പോൾ തന്നെ അശരീരി ഉണ്ടായിരുന്നു. ദ്രൗപദിയെ കൃഷ്ണ എന്ന് വിളിക്കപ്പെടണമെന്നും പിന്നെ മൃത്യുവിന്, അതായത് അനേകം ക്ഷത്രിയുടെ മൃത്യുവിന് ഹേതുവായി തീരാനായി ജന്മം കൊണ്ടവളാണെന്നും ദ്രൗപദിയുടെ ജന്മവേളയിൽ അശരീരി ഉണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണ എന്ന് വിളിക്കപ്പെടണമെന്നും അതുപോലെ ഒരുപാട് ക്ഷത്രിയരുടെ മൃത്യുവിന് ഹേതുവായി തീരുക, അതിന്റെ അർത്ഥം എന്താണ്? കുരുക്ഷേത്ര യുദ്ധം അത് ആര് കാരണമാണ് ശരിക്കും വന്നിട്ടുള്ളത്? ദ്രൗപദി കാരണമാണ് വന്നിട്ടുള്ളത്. കാരണം ദ്രൗപദി കൊട്ടാരത്തിൽ ഒരു തവണ ദുര്യോധനൻ വരുമ്പോ അവിടെ വെള്ളമുള്ള സ്ഥലം, വെള്ളം ഇല്ലാത്ത സ്ഥലം വെള്ളം ഉള്ളത് പോലെ തോന്നിക്കുന്നു. അപ്പൊ അവിടെ മുണ്ടൊക്കെ പൊക്കിക്കൊണ്ടാണ് ദുര്യോധനൻ പോയത്. അത് കഴിഞ്ഞ് വെള്ളമുള്ള സ്ഥലത്തായപ്പോ വെള്ളം ഇല്ലാത്ത സ്ഥലമാണെന്ന് വിചാരിച്ച് വെള്ളത്തിൽ വീഴുണ്ടായി ദുര്യോധനൻ. ആ സമയത്ത് ദ്രൗപദി പൊട്ടിച്ചിരിച്ചു എന്നാണ് പറയുന്നത്. അതാണ് ദുര്യോധനന് ഏറ്റവും കൂടുതൽ ദ്രൗപദിയോട് വിദ്വേഷം വരാനും ഈ കുരുക്ഷേത്ര യുദ്ധം വരെ എത്താനും കാരണം എന്നാണ് പറയുന്നത്. അപ്പൊ ഒരുപാട് ക്ഷത്രിയര് അവിടെ കൊല്ലപ്പെടുകയുണ്ടായിട്ടുണ്ട്. അതിന് കാരണക്കാരിയാകുമെന്നും അശരീരി ഉണ്ടായിരുന്നു. അതുപോലെ മഹാദേവനെ ആണ് പ്രാർത്ഥിച്ചത്. ശങ്കരന്റെ അനുഗ്രഹത്താലാണ് 5 ഭർത്താക്കന്മാരുണ്ടാകണം എന്നുള്ള നിയോഗം വന്നിട്ടുള്ളത്. പിന്നെ ചൂതുകളിയില് ദ്രൗപദിയെ പോലും പണയം വെക്കുകയുണ്ടായി യുധിഷ്ഠിരൻ. ആ സമയത്ത് ദുശാസനൻ അവളുടെ വിവസ്ത്രയാക്കി കാണാൻ ആഗ്രഹിച്ചപ്പോൾ ഭഗവാൻ തന്നെ വസ്ത്രമായി വന്ന് ദ്രൗപദിയെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഭഗവാന്റെ മഹാഭക്തിയായിരുന്നു ദ്രൗപദി. അതുപോലെ വനവാസ കാലഘട്ടത്തില് ഒരിക്കൽ ദുർവാസാവ് മഹർഷിയെ, അതായത് ദുര്യോധനൻ കൊണ്ടുവരികയാണ്. അതായത് കുറെ ആയിരക്കണക്കിന് ശിഷ്യന്മാരോട് കൂടി ഒരു ദിവസം ദുർവാസാവ് മഹർഷി വരികയാണ്. ഇവർക്കാണെങ്കിൽ ഒരു അക്ഷയപാത്രമാണ് ഉള്ളത്. ആ അക്ഷയപാത്രത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ദ്രൗപദി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അക്ഷയപാത്രത്തില് ഭക്ഷണം ഉണ്ടാവില്ല. പിന്നെ അന്നത്തെ ദിവസം
ഭക്ഷണം കിട്ടില്ല. അപ്പൊ ഏറ്റവും ലാസ്റ്റ് മാത്രമാണ് ദ്രൗപദി ഭക്ഷണം കഴിക്കുക. അപ്പൊ അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് ഒടുവിൽ ദ്രൗപദി ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ദുർവാസാവ് മഹർഷിയും ശിഷ്യന്മാരും കൂടെ വരുമെന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പോ ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു വഴിയില്ല. അപ്പോ ദ്രൗപദി ആരെയാ വിളിക്കുന്നത്? ഭഗവാനെയാണ് വിളിക്കുന്നത്. ഭഗവാൻ വന്നിട്ട് ഓടി വന്നിട്ട് അതിൽ നിന്നൊരു ഇത്തിരി ചീര പറ്റിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു ചെറിയ ചീരയുടെ കഷ്ണം പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ചീര വെള്ളവും ചേർത്ത് ഭഗവാൻ സേവിച്ചു, കഴിച്ചു. ആ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ദുർവാസാവ് മഹർഷിക്കും ശിഷ്യന്മാർക്കും വയറ് നിറഞ്ഞ ഒരു സദ്യ കഴിച്ച പ്രതീതി. അപ്പൊ ഇനി ഒന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണ് അവരുടെ ഫീലിംഗിൽ വന്നത്. അപ്പൊ തന്നെ അവർ തിരിച്ചുപോയി. അപ്പൊ അങ്ങനെ ദുർവാസാവ് മഹർഷിയുടെ ശാപത്തിൽ നിന്ന് പാണ്ഡവരെ ദ്രൗപദി രക്ഷിക്കുകയുണ്ടായി എന്ന് പറയുന്നു. അതുപോലെ ഏറ്റവും അവസാനം, അതായത് സ്വർഗാരോഹണം എന്ന് പറയുന്ന സമയത്ത് ദ്രൗപദി യുധിഷ്ഠിരനെയും മറ്റു പതിമാരെ, അതായത് പഞ്ചപാണ്ഡവന്മാരെ ഫോളോ ചെയ്താണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ മാർഗമധ്യേ ദ്രൗപദി വീണുപോയി. അപ്പൊ ദ്രൗപദി വീണുപോയ കാര്യം യുധിഷ്ഠിരൻ വിശദമാക്കിയെങ്കിലും യുധിഷ്ഠിരൻ തിരിച്ച് സ്വർഗത്തിലേക്ക് എത്തിയപ്പോ അവിടെ ഐശ്വര്യ ദേവതയായി ദ്രൗപദിയെ കണ്ടു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ബാക്കി നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि हरि बोल. हरे कृष्णा. सर्वम श्री कृष्णार्पणमस्तु. हरे कृष्णा माताजी.